Kidophone. Hello dears. അതെന്താ പോണത്? ഫിഷ്. എന്താണത്? ഫിഷ്. നെക്സ്റ്റ് അടുത്തെന്താ? അതെന്താ ചാടുന്നത്? നോക്കിക്കേ. ഫ്രോഗ്. എന്താണ്? ഫ്രോഗ്. അപ്പൊ ഇന്ന് നമ്മള് എന്താണത്? എഫ് എന്ന് പറയുന്ന ലെറ്റർ ആണ് പഠിക്കുന്നത്. എന്താണ് എഫിന്റെ സൗണ്ട്? എങ്ങനെ? വെരി ഗുഡ്. ഇന്ന് ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ. ഇന്ന് എൻ്റെ കൂടെ ഇത് കണ്ടോ, ദേ കുറേ ഫ്രണ്ട്സ് ഉണ്ട്. ഇന്ന് എൻ്റെ കൂടെ കുറേ ഫ്രണ്ട്സ്. ദീസ് ആർ മൈ ഫ്രണ്ട്സ് ആൻഡ് യുവേഴ്സ് ടു. ഇത് എൻ്റെ ഫ്രണ്ട്സും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സും ആണല്ലേ. നമ്മൾ ഫ്രണ്ട്സ് തമ്മിൽ ഇനി കുറച്ച് കുസൃതികൾ ചെയ്യാറുണ്ടല്ലേ. ഇന്ന് എന്ത് കുസൃതിയാ ചെയ്യാൻ പോണെന്ന് നമുക്ക് കാണാം. നമുക്ക് നോക്കാവേ. നമ്മള് ഈ ഫ്രണ്ട്സ് ആയിട്ട് എവിടെയാ പോണേന്നറിയോ? ബീച്ച്. എവിടെയാ പോണേ? ബീച്ചില്. ഈ ബീച്ചിൽ പോയി നമുക്ക് എല്ലാവർക്കും ബീച്ച് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? നമുക്ക് ബീച്ച് ഭയങ്കര ഇഷ്ടമാണ്. ഈ ബീച്ചിലെ നമുക്ക് കളിക്കാം. ഹുറേ! നമുക്ക് കളിക്കാം. ഹുറേ! My friends and I went to the beach. എവിടെ പോയി? My friends and I went to the beach. എങ്ങനെ പോയതറിയോ? ബീച്ചിൽ വെറും കൈയോടൊന്നും അല്ല നമ്മൾ പോയത്. നമ്മുടെ കയ്യിൽ ഒരു ഫ്ലോട്ടിംഗ് ഫിഷ് ഉണ്ടായിരുന്നു. എന്തുണ്ടായിരുന്നു? ഒരു ഫ്ലോട്ടിംഗ് ഫിഷ് എന്ന് വെച്ചാലേ നമ്മുടെ കാറ്റൊക്കെ നിറച്ച് ഒരു മീനിന്റെ ഷേപ്പിലുള്ള ഒരു ബാഗ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാട്ടോ പോണത്. ഫ്ലോട്ടിംഗ് ഫിഷ്. എന്താണ് ഫ്ലോട്ടിംഗ് ഫിഷ്? ഇതിൽ നമ്മൾ പോവാട്ടോ. നമുക്ക് പോവാം. എന്നാ നമുക്ക് പോകാം. My friends and I went to the beach with a floating fish. നമ്മള് ഫ്രണ്ട്സും കൂടി എങ്ങോട്ടാ പോയത്? ബീച്ചില് ഒരു ഫ്ലോട്ടിംഗ് ഫിഷിൽ കയറി നമ്മൾ ഇങ്ങനെ തുഴഞ്ഞു പോവായിരുന്നേ. തുഴഞ്ഞു പോകുമ്പം എന്ത് സംഭവിച്ചെന്നറിയോ? പ്ലാസ്റ്റിക് ബാഗിൻ്റെ അകത്തെ ഫ്ലോട്ടിംഗ് ഫിഷിലെ ഒരു ഹോള് വീണു. എന്ത് വീണു? ഒരു ഹോള് വീണപ്പോഴോ എന്ത് പറ്റി എന്ന് പറഞ്ഞ് കാറ്റ് പോകാൻ തുടങ്ങി. എന്ത് പറ്റി എന്ന് പറഞ്ഞ് കാറ്റ് പോകാൻ തുടങ്ങി. അപ്പം എങ്ങനെ അവര് കിടന്ന് പാടുറേന്ന് നമുക്ക് കേൾക്കാവേ. My friends and I went to the beach with a floating fish. ഒന്നുകൂടി. My friends and I went to the beach with a floating fish. It got a hole, the air came out. It got a hole, the air came out. എങ്ങനെ? It got a hole, the air came out. അപ്പൊ നമുക്കിനി ഒരുമിച്ച് പാടാം അല്ലേ? ഒറ്റയടിക്ക് പാടാവേ. My friends and I went to the beach with a floating fish. It got a hole, the air came out. It got a hole, the air came out. അപ്പം എയർ വന്നു അല്ലേ? എങ്ങനെയാ വന്ന്? അപ്പൊ ഇന്ന് നമ്മൾ ലെറ്റർ എഫും അതിന്റെ സൗണ്ടും ആണ് പഠിച്ചത്. എഫിന്റെ സൗണ്ട് എന്താ? ബൈ.